എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, ഇന്ന് സർഗോത്സവത്തിൻ്റെ 4-ാം ദിവസം. ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സർഗോത്സവം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം കവിയും അധ്യാപകനുമായ ശ്രീ മോഹനൻ നടുവത്തൂരാണ് നമ്മുടെ കലാകാരന്മാർക്ക് ആശംസാ വാക്കുമായി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വാഗതം ആശംസിക്കട്ടെ. ഒപ്പം ഈ പരിപാടിയിൽ അവതരിപ്പിക്കാൻ ഇവിടെ എത്തിയ കലാകാരികൾക്കും കലാകാരന്മാർക്കും ഈ സർഗോത്സവത്തിലേക്ക് പ്രത്യേക സ്വാഗതം. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെയുള്ള അധ്യാപക സുഹൃത്തുക്കൾ, അനധ്യാപക സുഹൃത്തുക്കൾ, രക്ഷിതാക്കൾ, മറ്റുള്ള കുട്ടികൾ ഏവർക്കും സർഗോത്സവം 2020 4-ാം ദിവസത്തെ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ പയ്യോളി പ്രിൻസിപ്പാൾ പ്രദീപൻ സർ, ഓൺലൈൻ സർഗോത്സവത്തിന് നേതൃത്വം കൊടുക്കുന്ന അതിൻ്റെ കൺവീനർ ഷീവ ടീച്ചർ, മറ്റ് അധ്യാപകരെ, രക്ഷിതാക്കളെ, ഏറെ സ്നേഹം നിറഞ്ഞ കുട്ടികളെ, വളരെ അപൂർവമായ ജീവിതാനുഭവങ്ങളിലൂടെയാണ് കാലവും ലോകവും ജീവിതവും ഈ അധ്യയന വർഷവും കടന്നു പോകുന്നത്. വിദ്യാലയങ്ങൾ തുറന്നിട്ടില്ല. അധ്യാപകരെയും കൂട്ടുകാരെയും കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഓൺലൈൻ ക്ലാസ്സുകളാണ് ഏക ആശ്രയം. ഓൺലൈൻ ക്ലാസ്സുകൾ യഥാർത്ഥ ക്ലാസ്സുകൾക്ക് ബദലാവുന്നില്ല എങ്കിൽ പോലും ഈ ഒരു ചുറ്റുപാടിൽ അത് വലിയ അനുഗ്രഹം തന്നെയാണ്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എല്ലാം തന്നെ ഈ ഒരു ആധുനിക സാങ്കേതിക സംവിധാനത്തിൻ്റെ ഭാഗമായുള്ള ഈ ഒരു ക്ലാസ്സുമായി പൊരുത്തപ്പെട്ടു വരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ വിദ്യാലയങ്ങളെല്ലാം തുറക്കട്ടെ. തീർച്ചയായും ഈ കാലവും കടന്ന് നമ്മൾ പോകും. നിങ്ങൾക്ക് ഈ അവസരത്തിൽ നിങ്ങളുടെ സർഗപരമായ കഴിവുകളെ അവതരിപ്പിക്കാനും നിങ്ങളുടെ സർഗാത്മക വാസനകളെ കണ്ടെത്താനും നിങ്ങൾക്ക് വലിയൊരു അവസരം നൽകുകയാണ് ഓൺലൈൻ സർഗോത്സവം വഴി. നിങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാലയം ഒരുക്കുന്ന ഓൺലൈൻ സർഗോത്സവം നിങ്ങൾക്ക് ഒരേ സമയം ആഹ്ലാദവും അതേ അവസരം തന്നെ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരവസരവും കൂടിയാണ് കൈവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പയ്യോളി വിദ്യാലയം ഹൈസ്കൂളിൽ ഏതാണ്ട് 10 വർഷത്തോളം ജോലി ചെയ്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക് അവിടെ വരുന്ന കുട്ടികളെയും അവിടുത്തെ രക്ഷിതാക്കളെയും ഒക്കെ അടുത്തറിയാവുന്ന ഒരാൾ എന്ന നിലയ്ക്ക് പറയട്ടെ, സർഗാത്മകമായി വലിയ കഴിവുകളുള്ള ഒരു കുട്ടികളാണ് പയ്യോളി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നത്. സംസ്ഥാന തലത്തിലോളം പേരും പെരുമയും എടുത്ത ഒരുപാട് പ്രതിഭകളെ വാർത്തെടുത്ത വിദ്യാലയമാണ് പയ്യോളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ വിദ്യാലയത്തിൻ്റെ സർഗോത്സവത്തിൻ്റെ ഭാഗമായി മാറാൻ എനിക്കും ഒരവസരം ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഈ വേളയിൽ 1-2 ചെറിയ കവിതകൾ അവതരിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കവിതയുടെ പേര് കാത്തിരിപ്പ് എന്നാണ്. കാത്തിരിപ്പ്. മീനുകൾക്ക് മതിയായി, കാക്കകൾക്ക് മടുത്തു. കരയിൽ നിന്ന് കുരച്ച് കുരച്ച് നായ്ക്കളും പോയി.
തിരക്കിയെത്തുന്നവർക്ക് തിരിച്ചേകാൻ അവളെ മാറോട് ചേർത്ത് പുഴ കാത്തിരിപ്പാണ്. രണ്ടാമത്തെ ഒരു ചെറിയ കവിത, കറുപ്പ് എന്നാണ് കവിതയുടെ പേര്. ദുഃഖിച്ചവരിലേറെയും കറുത്തവരായതിനാലാവണം ദുഃഖത്തിൻ്റെ നിറം കറുപ്പായത്. ദുഃഖിച്ചവരിലേറെയും കറുത്തവരായതിനാലാവണം ദുഃഖത്തിൻ്റെ നിറം കറുപ്പായത്. ഏഴഴകാണെന്ന് പ്രലോഭിപ്പിച്ചും വെളുക്കാൻ തേച്ചാൽ പാണ്ടാകുമെന്ന് പേടിപ്പിച്ചും കറുത്തവൻ്റെ വിമോചന വാഞ്ചയെ ചരിത്രപരമായി തളച്ചു. ഏഴഴകാണെന്ന് പ്രലോഭിപ്പിച്ചും വെളുക്കാൻ തേച്ചാൽ പാണ്ടാകുമെന്ന് പേടിപ്പിച്ചും കറുത്തവൻ്റെ വിമോചന വാഞ്ചയെ ചരിത്രപരമായി തളച്ചു. കറുത്ത മേഘങ്ങളുടെ കൂട്ടക്കരച്ചിൽ ഭൂമിയെ പ്രളയത്തിലാഴ്ത്തുന്നു. കറുത്ത മേഘങ്ങളുടെ കൂട്ടക്കരച്ചിൽ ഭൂമിയെ പ്രളയത്തിലാഴ്ത്തുന്നു. പ്രിയ കൂട്ടുകാരെ, നിങ്ങളുടെ ഈ ഓൺലൈൻ സർഗോത്സവത്തിന് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് സ്നേഹത്തോടെ നിർത്തുന്നു. മോഹനൻ നടുവത്തൂർ. ഇന്ന് സർഗോത്സവത്തിൽ ആദ്യമായി മലയാള കവിതാലാപനമാണ്. കൊമേഴ്സ് 1ാം വർഷം പഠിക്കുന്ന കുമാരി റിയാസ ബാബു നമ്മോടൊപ്പം കവിതയുമായി. നമസ്കാരം, എൻ്റെ പേര് മിയാസ ബാബു. ഞാൻ +1 കൊമേഴ്സ് വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത് ബാലാമണി അമ്മയുടെ കളങ്കമറ്റകൈ എന്ന കവിതയാണ്. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്ന് തട്ടി നീക്കി രണ്ടോ മനക്കൈയുകൾ കേട്ടു പിന്നിൽ നിന്നിക്കളാകീതി ഞാൻ കാട്ടുകെന്നുടെ കൊച്ചനിയെത്തിയേ മണ്ണുവാരി മതിയാവര് കളിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയുള്ളൂ അന്തിവിന്നിറം പൂങ്കാവദനത്തെ ലങ്കുരിച്ച വിശദ സ്മിതത്തോടും വൻ തമസിൽ മുളകൾ പോലങ്ങിങ്ങ് ചിന്തി വീണ ചുരുൾ മുടി ചാത്തിടും ആമിടുക്കൻ കടന്നാനകത്തൊരു സോമരശ്മി പോലുൾ കുളിരേകുവോൻ അമ്മ മന്ദമായാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു കാറ്റുലയ്ക്കും സരസിന്റെ യോളത്തിൽ കാണുമാമ്പലാമുട്ടെന്ന പോലവേ എത്തി നോക്കുന്നു വാതായനം വഴി 8-10 നക്ഷത്രക്കുരുന്നുകൾ ചെറ്റുചെറ്റിളകിടുമാ തൊട്ടിലിൽ ചുറ്റഴികളിലൂടെയകം പൂകി പേൽക്കുമേൽ വിതറിയിടുന്ന ചെമ്പക പൂക്കളെ സ്വയമന്തി വിളക്കൊളി ഏതു തേജസ പൂജിതമല്ല നിൻ നൂതനോദയ സൗഭാഗ്യം ബാല്യമേ പാഞ്ഞണഞ്ഞിരു കൈകളാൽ ചങ്ങല ആഞ്ഞമർത്തി പിടിച്ചു ധൃതൗസൃക്യം ഉറ്റുനോക്കിനാൻ തൊട്ടിലിനുള്ളിലെ കൊട്ടുനേരമനങ്ങാതെ ബാലകൻ സ്വച്ഛനീലമാം വാനത്തു സന്ധ്യതൻ ഉജ്ജ്വല തൊന്നഭേദങ്ങൾ പോലവേ വിസ്ഫുരിക്കയായപ്പോഴ കൺകളിൽ അത്ഭുതാഹാര വാത്സല്യഭാവങ്ങൾ പോരുമീ കളി കുട്ടിയുണർന്നേക്കു മാറി നിൽക്കുകെന്നമ്മ പറഞ്ഞാലും കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൽ തിരുതരെ അക്കുമാരിയുണർന്നു തുറന്നുതൻ നിഷ്കപട വിശാല നയനങ്ങൾ കോമളത്തുടും ചുണ്ണൊന്നു വക്രിപ്പു ഓമലാളത പുഞ്ചിരി കൊള്ളുന്നു
നൃത്തമാണെന്ന് ധന്യനഗ്രചനൃത്തം ചവിട്ടുന്നു. പുൽപ്പനി നിർദളങ്ങളിൽ സാഹ്ലാദം നിഷ്പദിക്കും ശലഭം കണക്കിനെ. നന്ദനന്റെ വലം കൈവിളയാടി നന്ദിനിയുടെ പൂവലാംഗങ്ങളിൽ അഞ്ചിതാങ്കുലി കൊണ്ടു പിടിക്കയാൽ പിഞ്ചു കയ്യതിൽ പൊൻവള ചാർത്തിച്ചും തൻ തലോടലാല മുളച്ചു വരും കുന്തളങ്ങളിൽ കൈതപ്പു ചൂടിച്ചും നെഞ്ചിടത്തിൽ പതക്കമണിയിച്ചും നെറ്റിമേൽ പുതുഗോരോചനം തേച്ചും കൈനകക്കാന്തി കൊണ്ടു തളിരിളം കാലിൽ വെള്ളിച്ചിലങ്കയണിയിച്ചും പൈതലിന്മയലങ്കൃതമാക്കിതൽ സോദരന്റെ വിരുദു തികഞ്ഞ കൈ. ഉണ്ണി തന്റെ ഈ കേളികൾ കാൺകളാൽ കണ്ണിലാനന്ദ ബാഷ്പം പൊഴിഞ്ഞാലും അമ്മ ശാസിച്ച നിൻ കയ്യുകൊൺ നമ്മുവിൻ പൊന്നുബേനി തൊടായിക നീ. വാക്കുകളാൽ കരിമ്പുതപ്പേന്തുന്നു വാസ്തവ മനോഭാവം പലപ്പോഴും. ഒന്നു വാടി മുഖാംബുജം ബാലനു പിന്നെ അല്പം തൊടുത്തു കവിൾത്തടം. ചഞ്ചലമായി ചിത്തം വിറകൊണ്ടു ചെഞ്ചൊടി കളഭിമാനഭംഗത്താൽ അമ്മ തന്നുള്ളൊരുക്കുമാറേന്തിയ കൺമുനകളിൽ തപ്താശ്രുബിന്ദുക്കൾ മാലിയറ്റി മകൻ എന്നനുതാപ ലോലമായി തീർന്ന മാതൃഹൃദയത്തിൽ മെല്ലെ മന്ത്രിച്ചിതേതോ മൃദുസ്വരം ചെല്ലുക ശ്വസിപ്പിക്കതനയനെ. പോയി തന്നോടട്ടെ തന്നനുജത്തിയെ പേർത്തു മൺപുറ്റ കൊച്ചുകൈ കൊണ്ടവൻ അത്തനിത്തങ്കമേ തൊടാൻ മറ്റേതോ നിത്രമാത്രം കളങ്കമറ്റുള്ള കൈ. അത്തനിത്തങ്കമേ തൊടാൻ മറ്റേതോ നിത്രമാത്രം കളങ്കമറ്റുള്ള കൈ. നന്ദി. അടുത്തതായി കുമാരി പാർവണിയുടെ കവിത കേൾക്കാം. ഹ്യൂമാനിറ്റീസ് 2ാം വർഷം പഠിക്കുന്ന കുമാരി പാർവണി. അനിൽ പനച്ചൂരാൻ്റെ അനാഥൻ എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. ഇടവമാസ പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. തെരുവിൻ്റെ കോണില പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. തെരുവിൻ്റെ കോണില പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. ഇരുളും തുറന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. ഇരുളും തുറന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാം അവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. നഗ്നയാം അവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അമ്മയുടെ നോവാറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. അമ്മയുടെ നോവാറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല, പാൽ നിലാവില്ല.
ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല, പാൽ നിലാവില്ല. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ, തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ, തെറിവാക്കു പറയുന്ന ഭ്രാന്തി. രാത്രിയുടെ ലാളനയ്ക്കായിട്ടുണ തേടി ആരൊക്കെയോ വന്നുപോയി. രാത്രിയുടെ ലാളനയ്ക്കായിട്ടുണ തേടി ആരൊക്കെയോ വന്നുപോയി. കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. ഇങ്കുലാബിൻ മക്കളാരും അറിഞ്ഞില്ലി ഉദരത്തിലെ രാസമാറ്റം. ഇങ്കുലാബിൻ മക്കളാരും അറിഞ്ഞില്ലി ഉദരത്തിലെ രാസമാറ്റം. ഉലകത്തിലെവിടെയും തകിടം അറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം. ഉലകത്തിലെവിടെയും തകിടം അറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം. ഭ്രാന്തി തൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു. ഭ്രാന്തി തൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതി തൻ തെളിവായി ഭ്രൂണം വളർന്നു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതി തൻ തെളിവായി ഭ്രൂണം വളർന്നു. അടുത്ത മലയാള പദ്യവുമായി വേദിയിലെത്തുന്നത് കുമാരി ആയിഷ റോസ്ന, ഹ്യൂമാനിറ്റീസ് സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. നമസ്കാരം. NN കക്കാടിന്റെ വിനോദാഗർഭം. കൊത്തിയുടക്കുക നീ അഴലേ മച്ചിത്താണ്ടത്തിൻ തോടുടനെ. കൊത്തിയുടക്കുക നീ അഴലേ മച്ചിത്താണ്ടത്തിൻ തോടുടനെ. വീർപ്പടയുന്നു മാമകഹൃത്തിന് ദുർബല ബീജ വികാസത്താൽ. പെരുത്തിരുണ്ടൊരു ചിറകു വിടർത്തി പൊരുന്നിരിക്കുകയല്ലോ നീ. ആയിരമായിരം ആണ്ടുകളായിട്ടായില്ലെന്നോ തൊണ്ടുടയാൻ. വീർപ്പടയുന്നു ദുർബല ബീജ വികാസത്തിനും സദയം കൊത്തിയുടയ്ക്കുക നീയൻ ഹൃദയാണ്ടത്തിൻ തോടുടനെ. അട്ടഹസിച്ചു ചവിട്ടി അമർത്തി കുതിച്ചു കാലം പാഞ്ഞപ്പോഴും തന്റെ കനത്ത പതാകതിയാലെ മണ്ണിൽ ഗുഹകൾ വളർന്നപ്പോഴും ചീർത്ത കൊടുങ്കാറ്റടിച്ച കോരയ മൃത്യു കനക്കെ അടിഞ്ഞെന്നിട്ടും വാഴ വളർന്നേ നിന്നവ പൂരാതാഴക്കടലായി അലറുമ്പോഴും. പെരുത്തിരുണ്ടൊരു ചിറകു വിടർത്തി പൊരുന്നിരിക്കുകയല്ലോ നീ. ആയിരമായിരം ആണ്ടുകളായിട്ടായില്ലെന്നോ തൊണ്ടുടയാൻ. നിൻ ചിറകിന്റെ ഇരുൾക്കൂട്ടിൽ ഇക്കൂടിന്റെ അകത്തട്ട് എന്നോ വീണു വളർന്നൊരു ബീജം വിങ്ങീരിപ്പൂ ഘനഗർഭം. നിമിഷ വികസ്വര ദുർവഹ ഗർഭക്ലമമിത് കണ്ടു വലഞ്ഞു ഞാൻ. വയ്യടി വയ്യ സഹിക്കാൻ ആഹാവേ തളരുന്നു മിഴിമറയുന്നു. മുറ്റുകിലാട്ടെ ഗർഭമതിനിയും മുറ്റിയിടാകിലുമാകട്ടെ മതി. ആയിരമായിരം ആണ്ടുകളായി പൊരുന്നിരിക്കും പെരുതാ മഴലിൽ സദയം കൊത്തി കൊത്തിയുടയ്ക്കുക ഹൃദയാണ്ടത്തിൻ തോടുടനെ. അരമെയ്യാട്ടെ മുഴുമെയ്യാട്ടെ അരുത് സഹിക്കാൻ ഒരു നിമിഷം. അരുത് സഹിക്കാൻ ഒരു നിമിഷം. മുഴുമേ എന്നാൽ അവനീ
മണ്ണിൽ മുഴുത്ത ദാസ്യം തീർത്തിടാൻ പെരുത്ത കൊക്കിനുറപ്പും ചിറകിന് കരുത്തു വാർന്നിട്ടുയരത്തുയരത്തുയർന്നു പൊങ്ങി പാറി പാറി കടന്നു പോയി ചങ്ങലയങ്ങിവിടെ ചെന്നെല്ലാം കൊത്തി ചട ചട കണ്ടി ചലയട്ടെ ഉടഞ്ഞ തൊണ്ടും നോക്കി സുഖകര ദുഃഖം പുൽകി ഉറങ്ങാൻ ഞാൻ അരമേ എന്നാൽ അടിഞ്ഞു വീണൊരു നരകത്തിന്റെ ഇരുൾ കയമെത്തി ബോധത്തിൻ ഇരു കണ്ണും നോവാൽ കുത്തിക്കീറി തീ കണൽ കത്തും മരുഭൂമികളിൽ തെണ്ടി അലഞ്ഞു പൂഴ്ന്നു പിടഞ്ഞു മരിച്ചോളാം വീർപ്പടയുന്നു ദുർബലബീജ വികാസത്തിനു സദയം കൊത്തയുടക്കുക ഹൃദയാണ്ടത്തിൻ തോടുടനെ കൊത്തിയുടക്കുക വൈകരുതേ കൊത്തിയുടക്കുക വൈകരുതേ നീ കൊത്തിയുടക്കുക വൈകരുതേ നീ കൊത്തിയുടക്കുക വൈകരുതേ. നന്ദി. കുമാരി നേത്യയുടെ മലയാള കവിത കേൾക്കാം. 2ാം വർഷം കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന നേത്യയുടെ വരികൾക്കായി കാത്തിരിക്കും. പാളയിറച്ചി കടയിലെ തറയിൽ ചോര തെറിച്ചിലനാമ്പുകരിഞ്ഞ് ആരവമില്ലാതെ വിടിവിടി പൊടികീറി മറിഞ്ഞ തുണിപ്പൊടികൾ കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതി ചിതറി ചുടുകവിളിൽ പാതിക്കൈ മാത്രം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. തെരുവിന്നോരത്തൊരു തിരികിട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലുകരിഞ്ഞാൽ കാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. തെരുവിന്നോരത്തൊരു തിരികിട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലുകരിഞ്ഞാൽ കാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. അമ്മക്കാലു തിരഞ്ഞു തളർന്നു ഉമ്മ തുടുത്ത മുഖം. എങ്ങു കളഞ്ഞു പൊന്നോമൽ ചിരി താങ്ങിയിടേന തളിർത്ത മൊഴി. സൂര്യനെ വെല്ലും കാന്തിയേറുന്നൊരു തേജസ്വാർന്നൊരു ബാല്യമുഖം. കീറി വരഞ്ഞു ജയിക്കുകയാണൊരു പാരുഷ്യത്തിൻ ക്രൗര്യമുഖം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം നിറകണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ പ്രാർത്ഥനയേറ്റി മയങ്ങുന്നാതുരശൈരാദ്രം. ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം നിറകണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ പ്രാർത്ഥനയേറ്റി മയങ്ങുന്നാതുരശൈരാദ്രം. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കനൊപ്പമലഞ്ഞു പൊയ്കയും ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറച്ചു മയക്കമടഞ്ഞു. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കനൊപ്പമലഞ്ഞു പൊയ്കയും ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറച്ചു മയക്കമടഞ്ഞു. കരയാതരികിലിരുന്നുമ്മ ഇനി എൻ കണ്ണുകളിൻ കൈകൾ. കരയാതരികിലിരുന്നുമ്മ
ഇനി എൻ കൺമുതൽ നിൻ കൈകൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. നന്ദി, നമസ്കാരം. 2ാം വർഷ ഹ്യൂമാനിറ്റീസിൽ പഠിക്കുന്ന നന്ദന സുധീറിൻ്റെ ശബ്ദത്തിലാവട്ടെ അടുത്ത കവിത. ആ കവിതയ്ക്കായി നമുക്ക് കാതോർക്കാം. വിനോദ് പൂവക്കോട് എഴുതിയ കാട്ടുപൂവ് എന്ന കവിതയിലെ ഏതാനും ചില വരികൾ. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ ഈ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. എന്നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോവരുതേ. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോവരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. പിയാനോ എന്ന സംഗീതോപകരണത്തിൽ സർഗവിസ്മയം തീർത്ത ബയോളജി സയൻസിൽ പഠിക്കുന്ന അരവിന്ദ് കൃഷ്ണാജിയ നമുക്ക് ആസ്വദിക്കാം പിയാനോ വായന. I'm Arvind Krishna, +1 BS.
കവിതാലാപനം ഇവിടെ സമാപിക്കുന്നു. അടുത്തതായി ഇംഗ്ലീഷ് കവിതാലാപനമാണ്. പ്രിയപ്പെട്ടവരെ, ആംഗലേയ ഭാഷയിലുള്ള ആദ്യ കവിത, നമ്മുടെ മുന്നിൽ ആദ്യമായ കവിത ആലപിക്കുന്നത് ദേവിക ആർ നായർ. ബയോളജി സയൻസിൽ 1ാം വർഷ വിദ്യാർത്ഥിനിയാണ് കുമാരി ദേവിക. നമുക്ക് കേൾക്കാം. Good morning to one and all present here. Today I'm going to recite the poem I Am the People, the Mob by Carl Sandburg. I am the people, the mob, the crowd, the mass. Do you know that all the great works of the world is done through me? I am the working man, the inventor, the maker of the world's food and clothes. I am the audience that witnesses history. Napoleons come from me and the Lincolns. They die, and I send forth more Napoleons and Lincolns. I am the seed ground. I am the prairie that will stand for much flowing, terrible storms pass over me. Then I forget. The best in me is sucked out and wasted. I forget. Everything but death comes to me and makes me work and give up what I have, and I forget. Sometimes I growl, shakes myself and spatter a few red drops for history to remember. Then I forget. When I, the people, learn to remember. When I, the people, learn to remember and don't forget who robbed me last year. Who robbed me last year? Then there will be no people in the world to say the name the people with any fleck of sneer in his voice or any far-off smile of derision. The mob, the crowd, the mass will arrive then. Thank you. അടുത്തതായി സഹില തസ്നി, ബയോളജി സയൻസിലെ ഈ കൂട്ടുകാരിയാണ് ആംഗലേയ കവിതയുമായി നമ്മുടെ മുന്നിലെത്തുന്നത്. Thoughtless Cruelty by Charles Lamb. There, Robert, you have killed that fly, and should you 1,000 ages try, the life you have taken to supply, you could not do it. You surely must have been devoid of thought and sense to have destroyed a thing which no way you annoyed. You'll one day rue it. It was but a fly, perhaps you'll say, that's born in April, dies in May, that does but just learn to display his wings 1 minute, and in the next is vanished to quiet. The bird devours in its flight or come a cold blast in the night. There is no breath in it. The bird but seeks his proper food and providence, whose power endued to the fly with life, and when it thinks good, may justly take it. But you have no excuses for it. A life by nature made is so short. Less reason is that you, for sport, should shorter make it. A fly, a little thing you raise, but Robert, do not estimate a creature's pain by small or great. The greatest being can have but fibers, nerves and flesh, and these the smallest ones possess, although their frame and structure escape our seeing. Thank you. വീണ്ടും ബയോളജി സയൻസിൽ നിന്ന് മറ്റൊരു കൂട്ടുകാരൻ അരവിന്ദ് കൃഷ്ണ GR.
നമുക്ക് അരവിന്ദൻ്റെ ഇംഗ്ലീഷ് കവിത കേൾക്കാം. Good morning. A Song of Life, a beautiful poem by the great American poet Henry Wadsworth Longfellow. Tell me not, in mournful numbers, life is but an empty dream, for the soul is dead and slumbers, and things are not what they seem. Life is real, life is earnest, and the grave is not its goal. Not enjoyment and not sorrow is our destined end or way, but to act that each tomorrow find us further than today. Earth is long and time is fleeting, and our hearts, stout and brave, still like muffled drums are beating funeral marches to the grave. In the world's broad field of battle, in the bivouac of life, be not like a dumb-driven cattle, be a hero in the strife. Trust no future, however present, let the dead past bury its dead. Act within tomorrow, act within today, hurt within and the God overheard. Lives of all great men remind us that we can make our lives sublime and departing and leaving behind us the footprints on the sands of time. Footprints that perhaps another life's sailing over life's solemn main. A forlorn and shipwrecked brother, seeing shall take hurt again. So let us be up and doing then, with a heart for any fate. Still achieving, still pursuing, let us learn to labor and learn to wait. Thank you. ഹ്യൂമാനിറ്റീസിൽ 2ാം വർഷം പഠിക്കുന്ന കുമാരി ആയിഷ റോസ്ന ഇംഗ്ലീഷ് കവിതയുമായി വേദി. Hi dears! Today I'm going to recite a poem by Carl Sandburg, an American poet. Carl Sandburg in his poem describes about the common people. How the common people do all the works and contributing to the national progress. I am the people, the mob by Carl Sandburg. I am the people, the mob, the crowd, the mass. Do you know that the whole great work of the world is done through me? I am the working man, the inventor, the maker of this world, food and clothes. I am the audience that witnesses history. The Napoleons comes from me and Lincolns. They die, and then I send forth more Napoleons and Lincolns. I am a seed drum. I'm a prairie that will stand for much blowing terrible storm pass over me. I forget the best of me is sucked out and wasted. I forget everything, but death comes to me and make me work and give up what I have, and I forget. Sometimes I growl, shake myself and spatter a few red drops for the history to remember, and then I forget. When I, the people, learn to remember, when
people use the lessons of yesterday and no longer forget who robbed me last year and played me for a full 10. There will be no any speaker in all the words that name the people with any flack of sneer in his voice and fart of smile of derision. The mob, the crowd. സർഗോത്സവം 2020 ഒരു രാവ് കൂടി കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഉത്സവത്തിൻ്റെ തിരശീല ഇന്ന് ഇവിടെ താഴ്ത്തുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഹൃദയം കൊണ്ട് ഇത് സ്വീകരിച്ച ഏവർക്കും ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സർഗോത്സവത്തിലെ ടീമിന് വേണ്ടി പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.